അപ്പോൾ ഇതാണ്ടാ നമ്മുടെ യോർക്ക് ചില്ലറിൻ്റെ YVSD ചില്ലറിൻ്റെ കൺട്രോൾ പാനൽ കാര്യങ്ങളൊക്കെ. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് പറഞ്ഞുകൂടാ എന്തൊക്കെയുള്ളത് നോക്കല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സപ്ലൈ വന്നേക്കുന്നത്. 415 വോൾട്ട് 3 ഫേസ് വന്നേക്കുന്നത് ഇവിടെ. പിന്നെ ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് നമ്മുടെ മെയിൻ ബോർഡ്, കംപ്രസറിൻ്റെ നമ്മുടെ ചില്ലറിൻ്റെ മദർ ബോർഡാണ് ഈ കാണുന്നത്. അതിനകത്ത് നിന്നാണ് നമ്മുടെ സെൻസർ പിന്നെ ട്രാൻസ്ഡ്യൂസർ കാര്യങ്ങളിലേക്കൊക്കെ അവിടെ നിന്നാണ് പോയിക്കുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ട് ബോർഡ് വേറെ കാണുന്നുണ്ട് അതിൻ്റെ അടുത്തായിട്ട്. 1, 2 ഈ 2 ബോർഡാണ് നമ്മുടെ റിലേ ബോർഡ്. അതിനകത്ത് നിന്നാണ് നമ്മുടെ ഫാനിൻ്റെയൊക്കെ കണ്ടൻസർ ഫാനിൻ്റെയൊക്കെ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ അതിനകത്ത് നിന്നാണ് പോണത്. അതേമാതിരി നമ്മുടെ ഹീറ്റർ കാര്യങ്ങളുടെയൊക്കെ ഔട്ട്പുട്ട്, പിന്നെ നമ്മുടെ എക്സ്പാൻഷൻ വാൽവിൻ്റെയൊക്കെ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ സോളിനോയിഡിൻ്റെ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ അതിനകത്താണ് പോകുന്നത്. പിന്നെ വന്നിട്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഒരു മൈക്രോ ഗെറ്റ് ബോർഡ് വരുന്നുണ്ട്. അതൊരു ഓപ്ഷനിലാണ്, അത് എല്ലാ ചില്ലറിലും കണ്ടിട്ടില്ല, പക്ഷേ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ട് 2 സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഈ കാണുന്നതാണ്. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഒരു മിനിറ്റ്, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിലൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട. അതാട്ടാ ഒരു ഡാൻ ഫോഴ്സിൻ്റെ ഒരു മൊഡ്യൂൾ കാണാൻ പറ്റുന്നത്. അതിന് എൻ്റെ ഡ്രെയിൻ വാൽവ് കൺട്രോളറാണ്. ഇതിൻ്റെ മറ്റേ ഡ്രെയിൻ വാൽവിൻ്റെ കൺട്രോളർ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നമുക്ക് കൺട്രോൾ ആവണം. പിന്നെ ഇവിടെ കുറച്ച് ഫ്യൂസ് കാരിയേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, കൺട്രോൾ ഫ്യൂസ് കാര്യങ്ങളിലൊക്കെ ഫ്യൂസും കുറച്ച് കാര്യങ്ങളൊക്കെ. അതേമാതിരി തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ ഇവിടെ ഒരു കൂളിംഗ് കോയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഫാനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്ലൈക്കോൾ കൂളിൻ്റെ ഒക്കെ ഇതിൽ വന്നിട്ടാണ് കയറിറങ്ങി പോണത്. നമ്മുടെ ഇൻറ്റേർണൽ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യണത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത സൈഡ് കേട്ടോ. ഇവിടേക്ക് വരുമ്പോഴും ഇവിടെയും കൊടുത്തിട്ടുണ്ട് നമുക്ക് കൂളിംഗ് കോയിലും പിന്നെ ഫാനും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്ലൈക്കോൾ കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ തന്നെ വന്നിട്ട് നമ്മുടെ നേരത്തെ പറഞ്ഞോളം ഇൻറ്റേർണൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യണേ. അതേമാതിരി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് കോണ്ടാക്ടർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഫാൻ മോട്ടറിൻ്റെ കോണ്ടാക്ടർ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ വന്നിട്ട് ഈ കാണുന്നതാണ് ഇതിൻ്റെ മറ്റേ IGBT കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ ഒരു വാട്ടർ സിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഗ്ലൈക്കോൾ വന്നിട്ട് തിരിച്ചിറങ്ങി പോണത്, IGBTയുടെ മറ്റേ കൂളിങ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. റെസിസ്റ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, RS റെസിസ്റ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ കപ്പാസിറ്റർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കറണ്ട് ട്രാൻസ്ഫോമർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരു ട്രാൻസ്ഫോമർ കാണാൻ പറ്റുന്നുണ്ട്. ഈ ട്രാൻസ്ഫോമർ വന്നിട്ട് നമ്മുടെ VSDയുടെ മറ്റേ PC ബോർഡിനെ കൺട്രോൾ ചെയ്യുന്നതാണിത്. പിന്നെ അടിയിലൊരു RCR ട്രിഗർ ബോർഡ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം തന്നെ IGBT കാര്യങ്ങൾ. ഇത് ഒരു കംപ്രസറിൻ്റെ, പിന്നെ അതേമാതിരി തന്നെ താഴെ ഒരു വേറെ കംപ്രസറിന് താഴെ ഉണ്ട്, സെക്കൻഡ് കംപ്രസറിൻ്റെ താഴെ ഉണ്ട്. അപ്പോൾ ഈ ട്രിഗർ ബോർഡ് കാര്യങ്ങളൊക്കെ ഈ സെയിം ഉള്ള മാതിരി തന്നെ അടിയിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ VSDയുടെ ഇത് ബോർഡ് ഇവിടെ വരുന്നുണ്ട്. VSDയിലേക്കുള്ള കമാൻഡ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് പോണത്. IGBTക്കുള്ള കമാൻഡും കാര്യങ്ങളും പിന്നെ VSD ഡാറ്റ കാര്യങ്ങളിലൊക്കെ കമാൻഡ് കാര്യങ്ങളൊക്കെ പോണത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് മെയിനായിട്ട് ഇവിടെ നമ്മുടെ യോർക്ക് ചില്ലറിൻ്റെ YVW ചില്ലറിൻ്റെ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ
പിന്നെ ഒരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വന്നിട്ട് ഈ കോണ്ടാക്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഡയറക്റ്റ് നമ്മത് എല്ലാവർക്കും അറിയാം, കോണ്ടാക്ടറൊക്കെ ഡയറക്റ്റ് കുത്തി നോക്കി സ്റ്റാർട്ട് ആയിക്കുന്ന ഒരു പരിപാടിയൊന്നും ഇതിനകത്ത് ചെയ്യാണ്ടിരിക്കുക. കാരണം ഇത് ചെയ്യാനായിട്ട് നമുക്ക് സർവീസിൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പരമാവധി നമുക്ക് എന്തായാലും എല്ലാവരും നോക്കാം, ഈ പവർ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ പാനൽ ഓപ്പൺ ചെയ്യാണ്ടിരിക്കാനായിട്ട് നോക്കാം പരമാവധി. അത്ര എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഞാനിങ്ങനെ പറയില്ല പവർ ഓൺ ചെയ്തിട്ട് നിങ്ങൾ ആരും പാനൽ തുറക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാരണം നമുക്ക് എല്ലാതും അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ടെസ്റ്റിങ്ങും നമുക്ക് പുറത്തുനിന്ന് തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് പാനൽ തുറക്കാണ്ട് തന്നെ സർവീസിൽ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റേ എല്ലാ റീപ്ലേസ്മെൻറ്റ് കാര്യത്തിന് മാത്രം നമുക്ക് ഈ പാനൽ തുറക്കേണ്ട കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അറിയാത്തവർ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അറിയണവർക്ക് പിന്നെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. പാനലിൻ്റെ ഭാഗത്ത് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ എല്ലാ ചില്ലറിനെയും വെച്ച് നോക്കുമ്പോൾ ഇതാണ് കുറച്ച് എല്ലാവർക്കും ഒരു ഇതായിട്ട് തോന്നുന്നുണ്ടാവുക, നമ്മുടെ ഒരു കൂളിംഗ് ഫാന് കാര്യങ്ങളൊക്കെ അകത്ത് കൊടുത്താൽ. ഓക്കെ, അതിനകത്തേക്കാണ് നമ്മുടെ മറ്റേ കൂളൻ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇറങ്ങി പോണത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു മെക്കാനിക്കൽ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. അടുത്ത് തന്നെ ഇതിൻ്റെ ഒരു മെക്കാനിക്കൽ സൈഡും കൂടി ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കീപാഡ് കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ അത് കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.